ഇനി ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു അയില വരട്ടിയത്. അയില വേണമെന്നില്ല, ഇനി മീൻ വരട്ടിയത്. അപ്പം മീൻ ഉണ്ടാക്കാൻ എപ്പോൾ നല്ലത് മൺചട്ടിയാണ്. ഓക്കെ, അപ്പം ഇതിലേക്ക് നമുക്ക് മീൻ എപ്പം വെളിച്ചെണ്ണ കേട്ടോ, നോട്ട് ഒലീവ് ഓയിൽ, നോട്ട് അതർ ഓയിൽ, ദ ബെസ്റ്റ് ഇസ് കോക്കനട്ട് ഓയിൽ. സോ ടു ദാറ്റ് കുറച്ച് കോക്കനട്ട് ഓയിൽ, നല്ല ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ, ഒരു ഒരു 3 അയിലേക്ക് ഉള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 3 അയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇടുക. ഈ ഉലുവ അതിൻ്റെ അകത്ത് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് ബേസ്റ്റ് ആവും, കടുക് പൊട്ടുന്ന മാതിരി ശബ്ദം ഉണ്ടാവില്ല. പക്ഷേ ആ ഉലുവ ആ എണ്ണയിലേക്ക് ആവശ്യമുള്ള അതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉലുവ എണ്ണയിലേക്ക് വരുന്നുണ്ട്. ആ ഉലുവ ഒന്ന് നല്ലോണം ആയി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല കേട്ടോ, ഞാനിപ്പം ചെയ്യുന്ന കറികളിലെല്ലാം മിനിമം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കറിയാൽ വെക്കാം, ഈ ചെറുതായിട്ട് വെച്ചാൽ മതി. ഈ സാധാരണ കുറച്ച് വെള്ളം എടുക്കുക, ഈ പൊടി ഒരിക്കലും ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടരുത്. മുളക് പൊടി, അതിലേക്ക് ഒരിത്തിരി മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി ഞാൻ അധികം ഉപയോഗിക്കാറില്ല, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഇതൊരു പേസ്റ്റ് പോലെ ഒന്നാക്കുക. അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ മുളകിൻ്റെ ഒരു മൂപ്പ് വരട്ടെ. നല്ലോണം ഒരു ചട്ടക്കയ്യിൽ ഉപയോഗിച്ച് അതൊന്ന് എണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാങ്ങ, മാങ്ങ ഇട്ടിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇൻ കേസ് മാങ്ങ ഇല്ലെങ്കിൽ പുളിയോണ്ടും ഉണ്ടാക്കാം, പക്ഷേ ഞാനിപ്പോൾ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സീസണലി മാങ്ങ പുളി കുറച്ച് കുറയുകയൊക്കെ ചെയ്യും, അപ്പോൾ മാങ്ങയുടെ ഒരു ടേസ്റ്റ് അതിലേക്ക് വരും. ആ മാങ്ങക്ക് കുറച്ച് പുളിയും കുറച്ച് മാങ്ങയാവുന്നതായിരിക്കും സേഫർ. അപ്പോൾ ഈ മുളകൊന്നിങ്ങനെ എണ്ണ ഇങ്ങനെ കുമ്പള കുമ്പളായിട്ട് വരുന്നത് കാണില്ലേ, ഇതിൻ്റെ അർത്ഥം എന്താ, മുളക് വന്നിട്ടുണ്ട് എന്നാ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം കൊടുക്കാം, കുറച്ച് കൊടുത്താൽ മതി. സാധാരണത്തെ കറിയിൽ നമ്മൾ കൊടുക്കുന്ന അത്ര കൊടുക്കണ്ട, അതിൻ്റെ 50% കൊടുത്താൽ മതി. ബിക്കോസ് നമ്മൾ ഓൾറെഡി ഇതിലേക്ക് മാങ്ങ ആഡ് ചെയ്യാൻ പോവാം. പുളിവെള്ളം ഒഴിച്ച് ഇനി നമ്മൾ ആ മുളക് കലക്കിയ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നില്ലേ ഈ പാത്രത്തിൽ, അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ മുളക് വേസ്റ്റ് ആവണ്ട. ഈ മീനിന് ആവശ്യമുള്ള കല്ലുപ്പ്, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാങ്ങ. അപ്പം മാങ്ങ തോല് കളയണ്ട, തോലുള്ളതാണ് മാങ്ങക്ക് എപ്പോഴും നല്ലത്. മാങ്ങൻ്റെ കറിയിൽ ഉണ്ടാക്കുമ്പോൾ തോലുള്ളതാണ് നല്ലത്. മാങ്ങക്ക് മീനിനെക്കാട്ടിയും വേവുണ്ട്, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാങ്ങയാണ് വേവിക്കേണ്ടത്, എന്നിട്ടാണ് മീനിടേണ്ടത്. മാങ്ങ കുറച്ച് നല്ല ചെറുതായിട്ട് ലോങ് കഷ്ണമായിട്ട് മുറിച്ച് മാങ്ങ അതിലിടുക. ഈ മാങ്ങ ഒരു ഫുൾ മാങ്ങ, ഇനി നല്ല പുളിയുള്ള മാങ്ങ ആണെങ്കിൽ പകുതി മാങ്ങ ഇട്ടാൽ മതി. അതിപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാൻ പറ്റില്ല, ആ മാങ്ങയുടെ പുളി പോലെ ഇരിക്കും. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചിടുക, പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ നല്ലോണം ഇടുക. ഇതിലേക്ക് ഇനി മീനിടുക കേട്ടോ. സാധാരണ ഈ മാങ്ങട്ട് വരട്ടിയതിന് അയിലയാണ് ഭയങ്കര രസം. അയിലൻ്റെ ഈ തലയെടുക്കും കേട്ടോ, അയില കട്ട് ചെയ്ത് വാങ്ങുമ്പോൾ തല അടക്കം എടുക്കണം. ഈ തല നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും തലക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഈ മീനിൻ്റെ തലഭാഗത്താണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഭാഗം എന്നാണ് പറയുന്നത്. അപ്പോൾ വൈ നോട്ട്, തല അതിലിട്ടോളൂ, കഴിക്കണ്ട. മാങ്ങ ഒന്ന് വെന്ത് വെള്ളം വറ്റിയതിൻ്റെ ശേഷമേ മീനിടാവൂ. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഒന്ന് വറ്റി, ഇനി കുറച്ച് വെള്ളം ഈ മീൻ വേവാനുള്ള ആവശ്യത്തിന് വേണം. അതിലേക്ക് ഈ മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഈ മീൻ തന്നെ ആവണം എന്നില്ല കേട്ടോ, ഏത് മീനും ആവാം. നമുക്ക് അവൈലബിളായിട്ട് ലോക്കലി അവൈലബിളായിട്ട് നമുക്ക് കഴിക്കാൻ അവിടെ ഏരിയയിൽ കിട്ടുന്ന ഫ്രഷ് ഫിഷ് ആവണം. അപ്പം മീനിൻ്റെ വെള്ളമെല്ലാം വറ്റി, സോ നൗ ദിസ് ഈസ് റെഡി. ഇത് ഉണ്ടാക്കുമ്പോൾ സോറി, നോ അലുമിനിയം ചട്ടി, നോ നോൺ സ്റ്റിക്ക്, ദ ബെസ്റ്റ് ടു കുക്ക് ഇൻ ദിസ് പോട്ട്.